ഹലോ ഫ്രണ്ട്സ്, ഫാം സ്റ്റോറീസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ആലപ്പുഴയിൽ തന്നെയാണ്. ആലപ്പുഴ മാന്നാറ് ചെങ്ങന്നൂർ പോണ റൂട്ടിൽ ബുധനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കുറച്ച് കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിചയപ്പെടാമെന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. മാസ്ക് ഉണ്ട്, ഫിഷറുണ്ട്, പൈഡ് കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതെല്ലാം വളർന്ന് നമ്മുടെ അനുവേട്ടനാണ്. അപ്പോൾ ഒരുപാട് നാളായി ഇതിനൊക്കെ, കുറേ നാളായി ഇതിൻ്റെ പുറകിനൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടെന്ന് തോന്നുന്നല്ലേ. ഒരുപാട് കുറേ വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ പൈഡ് തന്നെ നല്ല കൂടിയ വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇപ്പൊ എത്ര നാളെ പിന്നെ അത് നമുക്കിപ്പോ ഇവിടെ ഒരു 6-7 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 5 കൊല്ലമായി നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങി. നല്ല പേരിനെ കൊണ്ടുവരാൻ തുടങ്ങി. അല്ലേ? അത് നമുക്കൊരു നല്ല പേര് കിട്ടാനാണ് ഏറ്റവും വലിയ പാട്. വളരെ ബുദ്ധിമുട്ട്. കാരണം നല്ല പേരിന് റേറ്റും അതുപോലെ കൂടും. അതുപോലെ തന്നെ കിട്ടാൻ അവൈലബിലിറ്റി കുറവാണ്. ആൾക്കാർ ചെയ്യുന്നവരാരും അതിങ്ങനെ അധികം ആൾക്കാർ കൊടുക്കാറില്ല. അറിയാവുന്നവർക്കോ കൂടെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആയിരിക്കും കൂടുതൽ. ഷോപ്പിലോട്ടൊന്നും അങ്ങനെ കൊടുക്കാറില്ല. നല്ല പേര് വരുത്തില്ല, ഒരിക്കലും വരത്തില്ല. നമ്മൾ ഈ ഒരു ഹോബി പോലെയാണ് ഇത് കളക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥലമേ ഇല്ല. ഇവിടെ മൊത്തം എത്ര സെന്റ് സ്ഥലമുണ്ട്? നമുക്ക് 2 സെന്റ് സ്ഥലമുള്ളൂ. 2 സെന്റ്. ഇപ്പൊ സ്ഥലമില്ല, വളർത്താൻ സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു ഫാം നമ്മളൊരു കാഴ്ച കാണിച്ചത്. കറക്റ്റ് 2 സെന്റ് സ്ഥലത്തിലാണ് ഇത്രയും ബേഡിനെ വളർത്തുന്നത് അല്ലെ? 2 സെന്റ് സ്ഥലത്തിനകത്ത് വീടും നിന്ന് അതിനകത്താണ് ബാക്കിയുള്ള കിളികളെയും ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ 2 സെന്റ് സ്ഥലം മാത്രമായിട്ട് കൂട് ഇട്ട് അടിച്ച് വളർത്തുമല്ല. അല്ലാതെ ഒരു ചെറിയ സെറ്റപ്പിൽ വളർന്നു. പക്ഷെ ഒരുപാട് ബേഡ്സ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഇതിനകത്ത് വരുമാനം കിട്ടുന്നുണ്ട്. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് ഒരു ആവറേജ് കിട്ടുന്നുണ്ട് അല്ലേ? അല്ല, ഇതിന്റെ പ്രൊഫഷൻ എന്തോ അല്ലാതെ എന്തോ? ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് ആണല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഫാം കാണാം. അപ്പൊ ഇതാണല്ലേ ആദ്യം വാതുക്കെ തന്നെ? അതെ. നമുക്ക് കയറി വരുമ്പോ തന്നെ സ്റ്റാർട്ടിങ്ങിലെ കാണുന്ന കേജ് ആണ്. നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡിന് ഇപ്പൊ പുതുതായിട്ട് സെറ്റ് ചെയ്ത കേജ് ആണ്. അത് ഫുള്ള് ചൈന കേജ് ആണ്. 2 1.5 കേജാ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഈ 2 1.5 ചെയ്തേക്കുന്നത്. നമ്മൾ വാതിക്കെ തന്നെ കയറി വരുമ്പോൾ ഒരു ചെറിയ സ്പേസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ. അത് കുഴപ്പമില്ല. നമ്മള് വാതിക്കുന്ന പടിയെ കയറി വരുമ്പോൾ നമ്മൾ കേജിന്റെ ഫ്രണ്ടിലോട്ടായിരുന്നു. എത്ര കേജ് തെറ്റിയിട്ടുണ്ട്? നമുക്കിപ്പോ ഇതിനകത്ത് മൊത്തം ഒരു 15 കേജ് ഉണ്ട്. 15 കേജ് ഉണ്ട്. 15 കേജിൽ നമുക്ക് ഒരു 12 എണ്ണത്തിലും ബ്രീഡിംഗ് പെയർ കിടപ്പുണ്ട്. നമുക്ക് ബ്രീഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കേജ് ആയത്. നമുക്ക് അപ്പുറത്ത് വേറെ ഫ്ലൈങ് കേജ് ഉണ്ട്. ഇതിനകത്ത് ബ്രീഡിംഗ് ഒരു 2-3 ബ്രീഡിംഗ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കേജ് ബേഡ്സിനെ ഫുള്ള് ഫ്ലൈങ് കേജിലോട്ട് മാറ്റും. ഓക്കെ. അപ്പൊ നമുക്ക് എന്നാ കയറി കാണാം. അതെ. അപ്പൊ നമുക്ക് അങ്ങേറ്റത്ത് തന്നെ തുടങ്ങിയേക്കാം. ഫസ്റ്റ് ഏതാ കിടക്കുന്നത്? ഇതിനകത്ത് നമുക്കൊരു ആൽബിനോ ഫിഷർ, ലൂട്ടിനോ ഫിഷർ പെയർ ഉണ്ട്. അവരിപ്പോ നമുക്ക് ബ്രീഡ് ആയിരിക്കുക. അതുകൊണ്ട് തന്നെ അധികം പുറത്തോട്ട് ഇറങ്ങണ്ട. ആൽബിനോ ഫിഷറും ലൂട്ടിനോ ഫിഷറും. ആൽബിനോ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷർ ഫീമെയിലാണ്. ഫസ്റ്റ് ബ്രീഡിങ്, ഫസ്റ്റ് ക്ലച്ചിൽ തന്നെ ഒരു 6 മുട്ട ഉണ്ടായിരുന്നു. അപ്പൊ ഹ്യൂമിഡിറ്റിയുടെ ഒരു ചെറിയ പ്രശ്നം വന്നിട്ട് നമുക്ക് എല്ലാം ഫെർട്ടൈൽ ആയിരുന്നു. ഒരു 3 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതെ. അത് 3 കുഞ്ഞുങ്ങളെ നമുക്ക് 2 എണ്ണം നമ്മൾ തന്നെ തോടൊക്കെ പൊട്ടിച്ച് വെക്കേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നു. ആൽബിനോ ഫിഷർ നമുക്ക് കാണാനില്ലല്ലോ. ആൽബിനോ ഫിഷർ അവനകത്ത് കയറി ഫുൾ ടൈം ഒറ്റ ഇരിപ്പാ. അകത്തിരിപ്പുണ്ട്, നമുക്ക് തല കാണാൻ പറ്റും. കുഞ്ഞുങ്ങളുണ്ടല്ലേ? കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അവരങ്ങനെ അധികം പുറത്തോട്ട് ഇറങ്ങാത്തത്. ആണല്ലേ? അതെ. ഇതാണ് ആൽബിനോ ഫിഷർ. പെട്ടെന്ന് തന്നെ കേറുക. അതെ. ഫീമെയിലാന്ന് തോന്നുന്നു. ഫീമെയിൽ. ആൽബിനോ ഫീമെയിൽ, ലൂട്ടിനോ മെയിലും. അപ്പൊ ഇവർ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തിനാ കിട്ടും? നമുക്കിപ്പോ കുഞ്ഞുങ്ങൾ നമുക്ക് ഫുള്ള് ആൽബിനോ അല്ലെങ്കിൽ ലൂട്ടിനോ. അതെ. ഇനോ തന്നെ കിട്ടും. അല്ല, പൈഡ് അങ്ങനെ മിക്സ് ചെയ്യില്ല. ഇതിനകത്ത് നമുക്കൊന്നും ഇറങ്ങി വരത്തില്ല. ഇല്ല. പിന്നെ അത് ഡിമാൻഡ് ചെയ്തിനാ? ഏത് ബേഡിനാ കൂടുതലും ആൾക്കാർക്ക് താല്പര്യം ആൽബിനോടാണ്. അതെ. അവര് നല്ല പ്യൂർ വൈറ്റ് വന്നിട്ട് റെഡ് ആയി. അതെ. റൗണ്ട്, ഒരു കണ്ണിന് റൗണ്ട്, അതല്ലേ ആൽബിനോ ഫിഷർ എന്ന് പറയുന്നത് അല്ലേ? ഫിഷർ വെറൈറ്റിക്കും മാസ്ക് വെറൈറ്റിക്കും നമുക്ക് അയറിങ് വരുന്നുണ്ട്. അതിനകത്ത് ഏത് ഫിഷർ വന്നാലും അതിനകത്ത് അയറിങ് വരും അല്ലേ? അതെ. ഓക്കെ. അപ്പൊ അടുത്തത് ഇത് നമുക്ക് ഒരു വയലറ്റ് പീച്ച് മെയിലും ഒരു ലാവൻഡർ ഒപ്പലയും ഫീമെയിലും കൂടാണ്. അതെ. വയലറ്റ് സിനമൺ എന്ന് പറയും. അതിന് നോർമലി നമ്മളിവിടെ വിളിക്കുന്നത് ലാവൻഡർ ഒപ്പലൈൻ എന്നാണ് വിളിക്കുന്നത്. താഴെ ഇരിക്കുന്നത് വയലറ്റ് പീച്ച്. അതെ. മുകളിൽ ഇരിക്കുന്നത് ലാവൻഡർ ഒപ്പലൈൻ അല്ലേ? അതെ. ഓക്കെ. അപ്പം അവരുടെ തലക്ക് ഫുള്ള് അപ്പൊ എന്ത് കളറായിരിക്കും? തലക്ക് ഫുള്ള് വൈറ്റ് ആ വരുന്നത്. അതെ. ഇപ്പൊ കുറച്ച് അഴുക്ക് പിടിച്ചിരിപ്പുണ്ട്, അതിന്റെ ഒരു കളർ വ്യത്യാസം കാണിക്കും. പക്ഷെ ഫുള്ള് നമുക്ക് ഒരു വൈറ്റ് പോലെ വരും. നമ്മുടെ ഈ ലൂട്ടിനോ ഇതൊക്കെ വരില്ലേ, ഒപ്പലൈൻസ് ഒക്കെ വരാറില്ലേ, റെഡ് റൂട്ട് ഒക്കെ വരത്തില്ലേ? അപ്പൊ റെഡിന് പകരം ബ്ലൂ സീരീസ് ബീഡ് വരുന്നുണ്ടെ തല ഫുള്ള് വൈറ്റ് വരും. ഗ്രീൻ സീരീസ് ബീഡിനെല്ലാം റെഡ് ആയിരിക്കും. റെഡ് അല്ലെങ്കിൽ ഓറഞ്ച് വരും. ബ്ലൂ സീരീസ് ബീഡിന് വൈറ്റ് വരും. ഇവർക്ക് അങ്ങനെ അല്ല, ഓറഞ്ചും റെഡും കയറി കഴിഞ്ഞാൽ പോയി, അതിന്റെ വില പോയി. അതെ. ഇവർക്ക് അപ്പൊ എന്ത് വില ഉണ്ടോ? ഇത് നമുക്ക് ഒരു പെയർ 14 രൂപ. അതായത് വയലറ്റ് ബീച്ച് ഒരു 7 രൂപ 8 രൂപ വില വരുന്നുണ്ട്. ലാവൻഡർ ഓപ്ലൈനും അതേപോലെ തന്നെ വില വരുന്നുണ്ട്. അതെ. ഇതിലും കൂടിയ ക്വാളിറ്റികളും നമുക്ക് ഇവിടെ കിട്ടാറുണ്ട്.
അതൊക്കെ നമുക്ക് ഭാവിയിൽ എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആണല്ലേ? അതെ അതെ. ഇപ്പൊ ഇവരുടെ കൊടുക്കാൻ വരാൻ കിടപ്പുണ്ട്? ഇല്ലില്ല, ഇവര് നമ്മൾ ബ്രീഡിംഗ് ചെയ്തിട്ടില്ല ഇതുവരെ. ഇല്ല, ആയി വരുന്നേ ഉള്ളൂ. ഇത് ബ്രീഡിംഗ് കൺഫേം പെയർ ആണ്? കൺഫേം പെയർ വിത്ത് DNA ഉള്ള പെയറാണ്. നമ്മൾ സെറ്റ് ആക്കി ഇട്ടേക്കുന്നേ ഉള്ളൂ. ഒരു 2 മാസം കൂടെ കഴിയും ഒന്ന് സെറ്റ് ആക്കി വരണം. നമ്മൾ ഇവര് സെറ്റ് ആക്കാൻ തന്നെ നമുക്ക് ഇവരെ മെയിലും ഫീമെയിലും പിടിച്ചിട്ട് ഇതായോ പെയറാവോ? പിന്നെന്താ, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. ഇല്ല, പരസ്പരം കൊത്തിടത്തൊന്നുമില്ല. നമുക്ക് ഏകദേശം സെറ്റ് ആണ് പെയർ. ആണല്ലേ? അപ്പൊ ഇതിന് ബ്രീഡിങ്ങിനെ കേജ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പിടിച്ചിടുന്ന ഇതിനെല്ലാം. അപ്പൊ അടുത്തതാരാണിത്? ഇത് നമുക്ക് മാസ്ക് പൈഡും വയലറ്റ് മാസ്ക് പൈഡും ഒരു കൊബാൾട്ട് മാസ്ക് ഫീമെയിലും കൂടെയാണ്. പൈഡ് എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്നത്? അതെ, പൈഡ് ആ മുകളിൽ കാണുന്ന ഫുള്ള് വൈറ്റിൽ മാർക്കിംഗ് വരുന്ന ആ ഒരു ബേഡാണ് പൈഡ് എന്ന് പറയുന്നത്. അത് മാസ്ക് പൈഡാണ്. അത് കുറച്ച് വെറൈറ്റി ആണ് നമുക്കിവിടെ. അല്ലേ? അപ്പൊ നല്ല റേറ്റും കാണുമായിരിക്കും. നമുക്കൊരു പീസിന് 12 രൂപയൊക്കെ വരുന്നുണ്ട്. കുഞ്ഞുങ്ങൾ അത്രയും വരുന്നുണ്ട്? 12 തൊട്ട് 15 രൂപ വരെ വില പോകുന്നുണ്ട്. ആണല്ലേ? ഈ പൈഡ് വെറൈറ്റിക്ക് പൊതുവെ റേറ്റ് കൂടുതലാണോ? പൈഡ് വെറൈറ്റിക്ക് റേറ്റ് കുറവാണ്. അത് ഏതിലാണെങ്കിലും പൈഡിന് റേറ്റ് കുറച്ച് കൂടുതൽ വരും അല്ലേ? അതെ അതെ അതെ. ഓക്കെ. അപ്പൊ ഈ പൈഡ് വെറൈറ്റി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പൈഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ പൈഡ് കിട്ടത്തുള്ളൂ. വൺ സൈഡ് ഇത് ഡോമിനന്റ് ആണ്. അപ്പൊ വൺ സൈഡ് പൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, ഇതിപ്പം പൈഡും ഒരു നോർമൽ വയലറ്റ് ഫിഷർ അല്ലെങ്കിൽ കൊബാൾട്ട് ഫിഷർ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതിനെ കൂടി ഇടുവാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്നും നമുക്ക് നോർമൽ വയലറ്റ് ഫിഷറും കിട്ടും, കൊബാൾട്ട് ഫിഷറും കിട്ടും, മാസ്ക് പൈഡും കിട്ടും. അത് വയലറ്റ് മാസ്ക് പൈഡും കിട്ടും, കൊബാൾട്ട് മാസ്ക് പൈഡും കിട്ടും. അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് ഇപ്പം 2 വ്യത്യസ്ത കളർ ഇട്ട് കഴിഞ്ഞാൽ പൈഡ് കിട്ടണം അങ്ങനൊന്നുമില്ല. നമുക്ക് പൈഡ് മാർക്കിംഗ് ഒരു ഫെദറെങ്കിലും പൈഡ് മാർക്കിംഗ് ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് പൈഡ് കുഞ്ഞുങ്ങൾ ഇറങ്ങും. അങ്ങനെയാണല്ലേ? അതെ. ഓക്കെ. അപ്പൊ ഇവര് ഏത് വെറൈറ്റി ആണ് ഇത്? ഇത് നമുക്ക് പീച്ചില് മാവോ പൈഡാണ്. പീച്ചിൽ തന്നെ മാവോ പീച്ച് പൈഡാണിത്. ആണല്ലേ? അതെ അതെ. പൈഡ് വെറൈറ്റി ആണ്. അതെ അതെ അതെ. മാവോ പീച്ച് പൈഡാണ്. ഇതിന്റെ ഫീമെയിൽ എന്ന് പറയുന്നത് ഇതൊരു മെയിലാണ്. ഇതിന്റെ ഫീമെയിൽ ടർക്കോയിസ് പൈഡാണ്. ടർക്കോയിസ് പൈഡ് അല്ലേ? അവരെ കാണിക്കാൻ ഒരു വഴിയില്ല. ഇറങ്ങത്തില്ല, അത് ഒരു രീതിയിലും പുറത്തോട്ട് ഇറങ്ങത്തില്ല. ഇത് തന്നെ ഉണ്ടല്ലേ, ഇതന്നെ ഓടി കയറും അകത്ത്. അതും ബ്രീഡായി കുഞ്ഞുങ്ങളായിട്ടിരിക്കുക. അതാണല്ലേ? അതെ അതെ. അവർക്ക് ടർക്കോയിസ് പൈഡ് എന്ന് പറയുമ്പോൾ എന്ത് കളർ വരും നമുക്ക്? ടർക്കോയിസ് പൈഡ് എന്ന് പറയുന്നത് അതിലൊരു ബ്ലൂ ഷെയ്ഡ് വരും, ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് പോലൊക്കെ കയറി വരുന്നുണ്ട്. അതാണ് ടർക്കോയിസ് പൈഡ് എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ. ഇവരുടെ കുഞ്ഞുങ്ങളപ്പോ നമുക്ക് എന്ത് കിട്ടും? ഇവർക്ക് കുഞ്ഞുങ്ങൾ എനിക്ക് ഈ മാവോപ്പൈഡ് വയലറ്റിന്റെ സ്പ്ലിറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനകത്തൊന്ന് വയലറ്റ് പീച്ച് വരെ കിട്ടുന്നുണ്ട്. വയലറ്റ് പീച്ച് കിട്ടുന്നുണ്ട്. അതിനകത്തുനിന്ന് ഇറങ്ങുന്ന പൈഡ്സിലൊക്കെ കുറച്ച് വയലറ്റ് കളർ കൂടുതലാണ്. ആണല്ലേ? അതെ അതെ. നമുക്ക് ഇറങ്ങുന്നുണ്ട് കൂടുതലായിരിക്കും അങ്ങനെ വരുന്നത്. പക്ഷേ ആ വയലറ്റ് പീച്ച് ഒക്കെ കുറച്ച് വലുതായി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് അതിന്റെ ദേഹത്തെ ടർക്കോയിസ് കളർ പോലെ ഗ്രീൻ കളർ കയറും. അപ്പൊ ഒരു ടർക്കോയിസ് വയലറ്റ് പൈഡാണെന്ന് അതിനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഒരു ക്വാളിറ്റി ഉള്ള ഒരു വയലറ്റ് പീച്ച് അല്ല. അതുകൊണ്ടാണ് നമുക്കൊരു നോർമൽ വയലറ്റ് പീച്ചിന്റെ വിലയ്ക്ക് അതിനെ വിൽക്കാൻ പറ്റത്തില്ല. കുഞ്ഞിനെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം വയലറ്റ് പീച്ച് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുറച്ചൊന്ന് അഡൽട്ട് ആയി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ദേഹത്ത് ആ ഗ്രീൻ ഷെയ്ഡുകളും കാര്യങ്ങളൊക്കെ വരും. അത് നമുക്ക് കസ്റ്റമേഴ്സിനോട് ചെയ്യുന്ന ഒരു ചതിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓരോരുത്തരും ആഗ്രഹിച്ചാണല്ലോ ഓരോ ബേഡിനെ എടുക്കുന്നത്. ഇവരുടെ കുഞ്ഞുങ്ങളെ ഇപ്പൊ എന്ത് റേറ്റ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്? ഇത് നമുക്കിപ്പോ ഒരു ടർക്കോയിസ് വയലറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കുഞ്ഞിനൊരു 3, 3,500, 4 ആ റേഞ്ചിലൊക്കെയാണ് പേരിന് കൊടുക്കുന്നത്, പീസിനെ കൊടുക്കുന്നത്. അപ്പൊ നോർമൽ വയലറ്റ് പിച്ച് 7, 8 വരുന്നിടത്ത് ടർക്കോയിസ് വയലറ്റ് വരുമ്പോൾ ഒരു 4 രൂപ അത്രയൊക്കെ വരത്തുള്ളൂ. പക്ഷെ നമുക്ക് വയലറ്റ് അപ്പൊ അതിനകത്ത് ഇറങ്ങും, വയലറ്റ് ആയിട്ട് ഇറങ്ങുക. അത്രയും ക്വാളിറ്റി കിട്ടത്തില്ലെന്നേ. ഓക്കെ. അപ്പൊ അടുത്തത് ആഫ്രിക്കനിൽ ഏതാണ്? ഇത് നമുക്ക് മാസ്കിൽ തന്നെ ഒരു കൊബാൾട്ട് വയലറ്റും കൊബാൾട്ട് മാസ്കും വയലറ്റ് മാസ്കും കൂടാണ്. കൊബാൾട്ട് മാസ്കും വയലറ്റ് മാസ്കും. ഇത് ബ്രീഡിംഗ് പെയർ ആണ്. അപ്പം എനിക്ക് ബ്രീഡായി കിടന്നതാണ്. ഇപ്പൊ പുതിയ കേജിലോട്ട് സെറ്റ് ചെയ്തപ്പോൾ ബോക്സ് ഇതുവരെ വെച്ച് കൊടുത്തിട്ടില്ലാന്നേ ഉള്ളൂ. ആണല്ലേ? ഇവർക്ക് അപ്പൊ എത്ര നാൾ ഏജ് കാണും? ഇവർക്ക് ഇപ്പോൾ ഒരു 2.5 വയസ്സ് പ്രായമുണ്ട്. അത്രയും പ്രായമുണ്ട് അല്ലേ? ബോക്സ് വെച്ച് കൊടുത്ത ഉടനെ ബ്രീഡാവും. 2.5 വയസ്സ് പ്രായമുണ്ട്. അവരെ ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കോളനിക്കകത്തൊക്കെ ഇട്ടേക്കായിരുന്നു. അവിടെ നിന്ന് ഇപ്പൊ പുതിയതായിട്ട് പിടിച്ച് സെറ്റ് ചെയ്തിട്ടേക്കാം. ആണല്ലേ? അതെ. ഇവർക്ക് നമ്മളിങ്ങനെ മാസ്ക് 2 കളർ ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇല്ലില്ല. ഇതിനകത്തിലെ ഈ കൊബാൾട്ട് മാസ്ക് വയലറ്റിന്റെ സ്പ്ലിറ്റ് കൂടാ. അപ്പൊ എനിക്ക് അതിനകത്തൊന്ന് വയലറ്റ് മാസ്കും കിട്ടും, കൊബാൾട്ട് മാസ്കും കിട്ടും. അങ്ങനെ കിട്ടും. അതെ അതെ അതെ. അപ്പൊ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വയലറ്റ് മാസ്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പേര് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് നമുക്ക് ഫിഷറുമായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല? ഫിഷറും അതും കൂടി ഇട്ട് ഫിഷറും മാസ്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഹൈബ്രിഡ് ആണ്. അതെ അതെ അതെ. അത് ഫിഷറും മാസ്കും പീച്ചിന്റെ കൂടെ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെല്ലാം മ്യൂവലായിരിക്കും. കുഞ്ഞുങ്ങൾ ഇറങ്ങും അല്ലേ? കുഞ്ഞുങ്ങൾ ഇറങ്ങും. പക്ഷെ അതിനകത്ത് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഫിഷറും മാസ്കും പീച്ചിന്റെ കൂടെ ചെയ്താൽ മ്യൂവൽ ഇറങ്ങും. അതൊരിക്കലും ബ്രീഡ് ആകത്തില്ല. അപ്പൊ നമുക്ക് കളറൊക്കെ നല്ല കളർ കിട്ടുമോ ഇവരിൽ ഇറങ്ങുന്നത്? എങ്ങനെ? ഇത് ഫിഷറും മാസ്കും ഇടുമ്പോ ഇല്ല, ഒരിക്കലും ഇല്ല. ഒരുമാതിരി കാക്കോച്ചിയുടെ കൂട്ടിരിക്കും. ആണല്ലേ? അതെ അതെ. ഈ തലയിൽ കുറച്ച് കറുപ്പ് വരുന്ന, കുറച്ച് റെഡ് കയറും, കുറച്ച് കറുപ്പും കയറും. കാണാൻ ഒരു ഭംഗിയും കാണത്തില്ല. പക്ഷെ അറിയാത്തവർക്ക് കാണുമ്പോൾ അതൊരു ഭംഗി പോലെ തോന്നുമെങ്കിൽ അതൊരു സ്റ്റാൻഡേർഡ് അല്ല. സ്റ്റാൻഡേർഡ് അല്ല അല്ലെ? നമ്മളിപ്പോ തുടക്കക്കാരൊക്കെ അങ്ങനെ കുറെ പോയി ചാടുന്നുണ്ട്. പെട്രോപ്പുകളിലൊക്കെ ആണെങ്കിൽ അതേപോലുള്ള സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. പെട്രോപ്പുകാരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം അതിനെ അവർ സെയിൽ ചെയ്യും. ആഫ്രിക്കൻ ആണെന്നും പറഞ്ഞല്ലേ? അതെ അതെ. അത് പേരാന്നും പറഞ്ഞ് പിടിച്ചു കൊടുക്കും. അതവർ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ബ്രീഡാകും. ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ വീണ്ടും ഹൈബ്രിഡ് കുഞ്ഞുങ്ങൾ തന്നെ ആയിരിക്കും ഇറങ്ങുക.
അപ്പൊ അതിൽ നിന്ന് പിന്നെ കുഞ്ഞുങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഇല്ല. അതിനകത്തുനിന്ന് ഇറങ്ങും. പക്ഷേ പീച്ചിന്റെ ഇത് ഫിഷറും മാസ്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇറങ്ങും ഹൈബ്രിഡ്. മാസ്കിന്റെ ഫിഷറിനെയും കൂടെ പീച്ചിനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന മ്യൂല്. അതൊരിക്കലും ബ്രീഡ് ആകത്തില്ല. മ്യൂൽ ഒരിക്കലും ബ്രീഡ് ആകത്തില്ല അല്ലേ? ഓക്കെ. അപ്പൊ ഇവര് അടുത്ത ആരാണ്? അതെ, ഇത് നമുക്ക് ഒരു ഫിഷർ പൈഡും ഒരു ബ്ലൂ ഫിഷറും കൂടാണ്. ഫിഷർ പൈഡ് ബ്ലൂവിന്റെ സ്പ്ലിറ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ബ്ലൂവിന്റെ കൂടെ തന്നെ പെയർ ചെയ്തേക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങള് ഗ്രീൻ ഫിഷർ പൈഡും ഇറങ്ങും, ബ്ലൂ സീരീസ് പൈഡും ഇറങ്ങും. ആണല്ലേ? അതെ. അല്ല, നമുക്ക് ബ്ലൂവും ഈ ഗ്രീനുമായിട്ട് മിക്സ് അങ്ങനൊന്നും വരത്തില്ല. ഏതെങ്കിലും ഒരു കളർ കോമ്പിനേഷൻ ഇറങ്ങും. ആണല്ലേ? പൈഡ് അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. അതെ അതെ അതെ. അല്ല, നമുക്ക് ഈ കളർ തന്നെ കിട്ടും, ഈ പൈഡ് വെറൈറ്റി തന്നെ കിട്ടുമോ? ഈ പൈഡ് തന്നെ കിട്ടും, ഈ കളർ തന്നെ കിട്ടും. ഇവർക്ക് ഇതിന്റെ അകത്ത് ഏതാ റേറ്റ് കൂടുതൽ? ഇവർക്ക് ഇതിനകത്ത് പൈഡിനാ വില കൂടുതൽ. ആണല്ലേ? അതെ. പീസ് എന്ത് റേറ്റ് ഒക്കെ വരുന്നുണ്ട്? ഇതിനൊരു സ്ലാറ്റി എന്നും പറഞ്ഞൊരു മ്യൂട്ടേഷൻ ആണ്. ഇതൊരു 8 രൂപ വിലയായിരുന്നു. 8 രൂപയായിരുന്നു. ഇത് ഞാൻ എടുത്ത് സെറ്റ് ചെയ്തേക്കുന്നുള്ളൂ. ഇത് ഒരു 8 മാസം 9 മാസം പ്രായമായതേ ഉള്ളൂ. അതെ അതെ. ഇപ്പൊ കൊണ്ടുവന്നിട്ട് 9 മാസമായി അങ്ങനെയാണോ? ഇല്ല, മൊത്തത്തിൽ ഒരു 9 മാസം പ്രായമായി കാണത്തുള്ളൂ. ബ്രീഡ് ഉടനെ ആവുമായിരിക്കും അല്ലേ? ബ്രീഡാകാൻ സമയമായി. ബോക്സ് വെച്ച് കൊടുത്താകും. എനിക്കൊരു 2 മാസം കൂടെ ക്ഷമിച്ചാൽ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് അല്ലേ ഹെൽത്തി ആയിട്ടുള്ള. അതെ അതെ അതെ. അപ്പൊ ഇത് ലുട്ടിനോയില് ഒപ്പലൈനോ? ഇത് ലൂട്ടിനോ ഒപ്പലൈനാണ്. ലൂട്ടിനോ ഒപ്പലൈൻ. പീച്ച്, ലൂട്ടിനോ, റെഡ് വുഡ് ഒപ്പലൈൻ. ഇവരുടെ ഐ റെഡ് ഐ ആയിരിക്കോ? ഇല്ല, ഇവരുടെ ഐ റെഡ് ആയിരിക്കും. റെഡ് ആയിരിക്കും. അതെ അതെ. ഒപ്പലൈൻ സാധാരണ റേറ്റ് കൂടുതലല്ലേ? ഒപ്പലൈൻസിന് റേറ്റ് കൂടുതലാണ്. റെഡ് വുഡ് ഒരു നമുക്കൊരു 3000-3500 രൂപ വരെ പീസിന് വില വരുന്നുണ്ട്. ഓറഞ്ച് വുഡ് ആണെങ്കിൽ ഒരു 400-500 വരെയൊക്കെ റേറ്റ് പോകുന്നുണ്ട്. ഉണ്ടല്ലേ? അതെ. ഇപ്പൊ ഇവരെ കൊടുക്കാനുണ്ടോ? ഇല്ല, ഇവരൊന്നും നമുക്ക് ഇതിനെ ബ്രീഡ് ചെയ്തിട്ടില്ല. ആണല്ലേ? ചെയ്തിട്ടില്ല. ഇതെല്ലാം നമ്മള് കുറച്ച് കളക്ഷൻ ഒരു 2-3 മാസം മുമ്പ് എടുത്തായിരുന്നു. ആ കൂട്ടത്തിലെടുത്ത് സെറ്റ് ചെയ്തേക്കുന്ന ബേഡുകളാണ് ഇവരെല്ലാം. അപ്പൊ ഇത് നമ്മൾ നേരത്തെ കണ്ട ലൂട്ടിനോടെ. അതെ അതെ. ഇത് നമുക്ക് ലൂട്ടിനോ പീച്ച്. അതെ അതെ അതെ. ഇവരുടെ മറ്റേ ഫുള്ള് റെഡ് കയറത്തില്ല അല്ലേ? ഇല്ല, ഫുള്ള് കയറത്തില്ല. ഒരു ഹാഫ് ഫേസ് അല്ലേ? അതെ. ഇങ്ങനെ നല്ല കളർ വരും. നല്ല യെല്ലോ കളർ ആയിരിക്കും. ഫേസിൽ നല്ല റെഡ് ആയിരിക്കും. കണ്ണ് ചുമന്നതായിരിക്കും. ഇത് കുറച്ചും കൂടെ നല്ല രസമാണല്ലേ ഈ യെല്ലോയില് റെഡ്? ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യമുള്ളതും തുടക്കത്തിൽ വളർത്തി തുടങ്ങുന്ന ഒരു ബേഡാ ലൂട്ടിനോ പീച്ച് അല്ലേ? എല്ലാവരും കൂടുതൽ ആവശ്യക്കാരുള്ള ബേഡാ ആണല്ലേ? ബ്രീഡായും കിട്ടും ഒരുപാട്. നന്നായിട്ട് ബ്രീഡാവും. ഇവരെ ഏറ്റവും കൂടുതൽ എത്ര നമ്പർ ഇവിടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്? എനിക്കൊരു 5 കുഞ്ഞിനെ വരെ കിട്ടിയിട്ടുണ്ട് ഒരു കുട്ടിയെന്ന്. അതെ. ഇവർക്ക് എന്ത് റേറ്റ് ഉണ്ട് ഇപ്പൊ മാർക്കറ്റ്? ഇവർക്ക് ഇപ്പൊ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പേര് ഒരു 4000 രൂപ വരെ വില പോകുന്നുണ്ട്. അത്രയും വരുന്നുണ്ട്? അതെ അതെ അതെ. ഇവർക്ക് നമുക്ക് എങ്ങനെ കൂടുതൽ ഫീമെയിൽ ആണോ മെയിൽ ആണോ അങ്ങനെ എന്തോ അങ്ങനെ ഇറങ്ങും? അതെ, ഇതിൽ കൂടുതലും ഫീമെയിൽസ് ഇറങ്ങാറ്. ആണല്ലേ? അപ്പൊ നമുക്ക് വേറെ ഏതെങ്കിലും ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റിയ അങ്ങനെ വല്ല? അതെ, പീച്ച് വെറൈറ്റി നമുക്ക് ഏത് വേണമെങ്കിലും ഇതിന്റെ കൂടെ പെയർ ചെയ്യാം. ഇത് ഗ്രീൻ പീച്ചിനെ നമുക്ക് ഇതിന്റെ കൂടെ പെയർ ചെയ്യുവാണെങ്കിൽ അതിനകത്തുനിന്ന് ഇറങ്ങുന്ന മെയിൽസ് എല്ലാം ഇതിനോട് സ്പ്ലിറ്റ് ആയിരിക്കും. അപ്പൊ മെയിൽ ബേഡ്സ് കൂടുതൽ കിട്ടും. ആ സ്പ്ലിറ്റ് ഇറങ്ങുന്ന ഗ്രീൻ പീച്ചിനെ നമുക്ക് ലൂട്ടിനോട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. അങ്ങനെ കിട്ടും അല്ലേ? അതെ അതെ. നമുക്ക് ഇവരെ വയലറ്റുമായിട്ട് ഇടാൻ പറ്റുമോ? വയലറ്റുമായിട്ട് ഇട്ടിട്ട് കഴിഞ്ഞാൽ വലിയ പ്രയോജനമൊന്നുമില്ല. ബ്ലൂ സീരീസ് ഒന്നുകൂടെ കുളവായി പോകുന്നല്ലാതെ. ആണല്ലേ? അതെ അതെ. ഗ്രീനുമായിട്ട് ഇട്ടാൽ ഓക്കെ ആണല്ലോ? അതെ അതെ. ഗ്രീൻ സീരീസ് ബേഡാണ് ഇവരെല്ലാം. തുടക്കക്കാർക്കാരൊക്കെ ഒന്ന് വളർത്താൻ പറ്റിയ ബേഡായിരിക്കും. അതെ അതെ. തുടക്കക്കാർക്ക് ഏറ്റവും നന്നായിട്ട് വളർത്താൻ താല്പര്യപ്പെടുന്ന ഒരു ബേഡായിരിക്കും. ഇതും ഒരു ഗ്രീൻ പീച്ചുമായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗ്രീൻ പീച്ചിന് ഇതിന്റെ ഫീമെയിൽ ഒരു ഗ്രീൻ പീച്ച് മെയിലുമായിട്ട് പെയർ ചെയ്യുവാണെങ്കിൽ അതിനകത്തുനിന്ന് സ്പ്ലിറ്റ് ടു ഇനോ ഗ്രീൻ കിട്ടും. ആ സ്പ്ലിറ്റ് ടു ഇനോ ഗ്രീനിനെ നമുക്ക് ലൂട്ടിനോട് പെയർ ചെയ്യാം. അതെ. അപ്പൊ അങ്ങനെ കിട്ടുന്ന അത് മെയിലായിരിക്കും. അങ്ങനെ കിട്ടുന്ന മെയിൽസ് ആയിരിക്കും കൂടുതൽ വരിക. അതെ. അപ്പൊ അടുത്തത് ലൂട്ടിനോട് ഏതായിരുന്നു? ഇത് നമുക്കൊരു ഓറഞ്ച് വുഡ് ഒപ്പലൈനും റെഡ് വുഡ് ഒപ്പലൈനാണ്. ഓറഞ്ചും ഓറഞ്ച് ഒപ്പലൈനും റെഡ് ഒപ്പലൈനും. ഒപ്പലൈനാണ്? അതെ അതെ, 2 ഒപ്പലൈനാണ്. അപ്പൊ ഇങ്ങനെ ഇവരുടെ ഓറഞ്ചും വരാറുണ്ടല്ലേ? ഇതിനകത്ത് നമുക്ക് കൂടുതലും കിട്ടുക റെഡ് ആയിരിക്കും. ചിലപ്പം ഭാഗ്യത്തിന് ഒരു ഓറഞ്ചും കയറി വരും. ആണല്ലേ? ഇതിനകത്ത് മെയിൽ ഏതാണ്? ഇതില് മെയില് നമുക്ക് ഓറഞ്ചാണ്. ഓറഞ്ച് മെയിലും റെഡ് വുഡ് ഫീമെയിലും കൂടെ. നമുക്ക് ഇതുവരെ ബ്രീഡ് ചെയ്യിച്ചില്ല. നമുക്ക് പക്ക ബ്രീഡ് ചെയ്താൽ നമുക്ക് അതിനകത്ത് നിന്ന് റിസൾട്ട് വരുമെന്ന് അറിയത്തുള്ളൂ. കാരണം മറ്റുള്ളവർ പറയുന്ന റെഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഓറഞ്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇവരില് എന്താണോ ജീൻ ക്യാരി ചെയ്യുന്നത് അതിനനുസരിച്ചൊക്കെ ആയിരിക്കും കയറി മാറി വരിക. നമുക്കിവിടെ പ്യൂർ ലൈൻ ഇല്ലല്ലോ. ഇല്ല. പക്ഷെ ഇവരുടെ ആ ഓറഞ്ചിന്റെ വാലിൽ ഒരു റെഡിന്റെ വാലിൽ ഒരു റെഡ് കളർ കയറിയിട്ടുണ്ടല്ലോ. അതെ, നമുക്ക് ഒപ്ലൈൻസ് എന്ന് പറയുമ്പോൾ തന്നെ തലയിൽ ഫുള്ള് റെഡ് വരും. അതുപോലെ തന്നെ വാലിലും വ്യത്യാസം വരും. അങ്ങനെയാണ്? അതെ. നമുക്ക് നോർമൽ പീച്ച് എന്ന് പറയുമ്പോൾ വാലിൽ ഫുള്ളായിട്ട് റെഡ് വരില്ല. വാലിന്റെ സെന്റർ ഭാഗത്തായിരിക്കും കുറച്ച് ഭാഗത്ത് റെഡ് വരിക. ഒപ്ലൈൻസിന് ആ വാല് ഫുള്ള്, ആ ഒരു ഫെദർ ഫുള്ള് ഒരു റെഡ് കളർ ആയിരിക്കും കാണുന്നത്. ഒരു മങ്ങിയ കളർ പോലെ കാണും. ഇവർ ഓറഞ്ചിനായിരിക്കും റേറ്റ് കൂടുതൽ അല്ലേ? അതെ, ഓറഞ്ചിനാണ് റേറ്റ് കൂടുതൽ. ഈ ഓറഞ്ച് എന്തോരം നമുക്കിപ്പോ ഒരു മാർക്കറ്റ് റേറ്റ് ഉണ്ട്? ഓറഞ്ച് ഇപ്പോൾ ഒരു 400-400 വരെ പീസിന് വിലയുണ്ട്. അതെ.
ഓക്കെ. അപ്പോൾ ഈ വെറൈറ്റി ഏതാണ്? ഇത് നമുക്ക് നോർമൽ ഗ്രീൻ പീച്ചും പീച്ച് പൈഡും കൂടെയാണ്. പീച്ച് പൈഡാണ്. ഗ്രീൻ പീച്ചിന്റെ തന്നെ പൈഡ് വെറൈറ്റി അല്ലേ? അതെ അതെ. ഓക്കെ. അപ്പോൾ ആ പീച്ച് പൈഡ് ബ്ലൂവിന്റെ സ്പ്ലിറ്റ് ആണെന്ന് തോന്നുന്നു. ഇറങ്ങുന്ന കുഞ്ഞുങ്ങളിലൊക്കെ ബ്ലൂ സീരീസ് ബേഡുകളൊക്കെ വരാറുണ്ട്. പൈഡും ഒരു ഡച്ച് ബ്ലൂ ഒക്കെ കയറി വരാറുണ്ട് ഇതിനകത്ത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങൾ അപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. ഗ്രീൻ പീച്ചിന്റെ റേറ്റിനാണോ കൊടുക്കുന്നത് അതോ? ഗ്രീൻ പീച്ചിന്റെ റേറ്റ് അല്ല, പൈഡിന് പീച്ചിനെക്കാട്ടിലും ശകലം കൂടെ റേറ്റ് വ്യത്യാസമുണ്ട്. ഉണ്ടല്ലേ? നോർമൽ ഗ്രീൻ പീച്ചിന് 1000 രൂപ വിലയാണെങ്കിൽ പീച്ച് പൈഡിന് 1500 രൂപ വില വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഈ പീച്ചുമായിട്ട് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഇത് നമുക്ക് ലൂട്ടിനായിട്ട് ഇടാമല്ലോ നമുക്ക് ഇവരാ? ലൂട്ടിനായിട്ട് ഇടാം, ഒരു പ്രശ്നമില്ല. ഇല്ല ഇവരുടെ കുഞ്ഞുങ്ങളുണ്ടല്ലേ? അതെ അതെ. ഈ പൈഡിനെ ശരിക്കും പറഞ്ഞാൽ ലൂട്ടിനോട് ഇടാതിരിക്കുന്നത് നല്ലത്. കാരണം ഇനോയും പൈഡോ എന്ന് പറയുന്നത് ഒരു ജനറ്റിക്കലി ഇഷ്യൂസ് കൊണ്ട് വരുന്ന മാർക്കിങ്ങുകളൊക്കെയാണ്. അപ്പം വീക്ക് ബേഡ് തമ്മിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. മാക്സിമം ആരും പ്രോത്സാഹിപ്പിക്കാറില്ല. ഇവിടെ കുഞ്ഞുങ്ങൾ ഉണ്ടല്ലേ? എത്ര ഉണ്ട് കുഞ്ഞുങ്ങൾ? ഇപ്പൊ ഇതിനകത്ത് ഒരു 5 കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. 5 ഉണ്ട്. അതിനകത്ത് പൈഡും ഉണ്ട്, ഡച്ച് ബ്ലൂ ഉണ്ട്, ഗ്രീൻ പീച്ചും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ? അതെ അതെ അതെ. ഒരുപാട് വെറൈറ്റി ഇറങ്ങി തിരിഞ്ഞ് കയറി വരും എല്ലാം. ഓക്കെ ഓക്കെ. ഇപ്പൊ കൊടുക്കാൻ ഹാൻഡ് ഫീഡ് ആയിട്ട് കൊടുക്കുന്നില്ല? ഇല്ല, നമ്മൾ ഹാൻഡ് ഫീഡ് സെയിൽ ചെയ്യാറില്ല. ഒരു 3 മാസമൊക്കെ ആകുമ്പോഴാണ്? അതെ അതെ. ഇറങ്ങി 1 മാസം മാക്സിമം 2 ആഴ്ച ഇവരുടെ കൂടെ തന്നെ ഇട്ടേക്കും. അത് കഴിഞ്ഞ് പിടിച്ച് കോളനിലോട്ട് മാറ്റി അത് കഴിഞ്ഞ് DNA എടുത്തതിന് ശേഷം മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ. DNA ചെയ്ത് കൺഫേം പെയർ ആക്കിയിട്ട് കൊടുക്കുന്നത്. മെയിൽ വേണ്ടവർക്ക് മെയിൽ കൊടുക്കും, പെയറായിട്ട് വേണ്ടവർക്ക് പെയർ കൊടുക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അനൂപുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? അതെ അതെ. അപ്പോൾ ഇതാണല്ലേ രണ്ടാമത്തെ സെക്ഷൻ? ഇതാണ് നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ. ഇത് നമ്മൾ മുകളിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതൊരു 2 പേര് സണ്ണുണ്ട് ഇവിടെ. അതെ അതെ. രണ്ടും അത്യാവശ്യം ടേംഡ് ആണ്, പക്ഷെ നന്നായിട്ട് ബ്രീഡ് ആകുന്ന പേഴ്സുമാണ്. കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ കൊടുക്കാനുണ്ടോ? ഇപ്പൊ നമുക്ക് കൊടുക്കാനായിട്ടൊന്നുമില്ല. ഇപ്പൊ ഒരു ബ്രീഡിംഗ് കഴിഞ്ഞിട്ട് അടുത്തത് കയറുന്നേ ഉള്ളൂ. ആണല്ലേ? അത് ഫസ്റ്റ് ബ്രീഡിംഗ് ആയതുകൊണ്ടായിരിക്കും. രണ്ടാമത്തിന് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഇവിടെ എത്ര നാളെ ഇത് കൊണ്ടൊന്ന് സെറ്റ് ചെയ്തിട്ട്? ഇതിപ്പോ നമുക്കിപ്പം ഇവർക്കൊരു 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. 2.5 വയസ്സ്? സണ്ണിന് 2 വയസ്സ് പ്രായമായത്. 2 വയസ്സല്ലേ? അത് 4 4 ഉണ്ട്. അതുകൊണ്ട് 2 ഡിഫറെന്റ് ലൈനായിട്ട് 2 പേർ. 4 ആണല്ലേ? അതെ അതെ. അങ്ങനെ കൊണ്ടുവന്നേ? അതെ അതെ അതെ. ഇവരപ്പോ എത്ര നാളെ ഒരു ബ്രീഡ് ആവാൻ കിട്ടാം നമ്മള് കുഞ്ഞുങ്ങളെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 1.5 വയസ്സ് കൊണ്ട് ഇപ്പൊ പലയിടത്തും ബ്രീഡ് ആകുന്നുണ്ട്. 1.5 വയസ്സോട് ബ്രീഡ് ആവുന്നുണ്ട്. പക്ഷെ ഏറ്റവും ബെറ്റർ ഒരു 2.5 വയസ്സെങ്കിലും കൊടുക്കുന്നതാണ്. ആണല്ലേ? അപ്പം അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് ക്ലച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അടുത്ത ക്ലച്ചിൽ കുഞ്ഞുങ്ങളെ കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ ഒരുമിച്ച് ഇട്ടിട്ട് നമ്മൾ ബോക്സ് വെക്കാതിരിക്കുക അല്ലേ? അപ്പൊ ഒരു ബ്രീഡിംഗ് ആവത്തില്ല. അതെ അതെ അതെ. ഓക്കെ ഓക്കെ. ഈ 2 പേര് ഇപ്പുറത്തും കിടപ്പുണ്ടല്ലേ? അതെ അതെ അതെ. ഇതും അത് തന്നെയാണല്ലേ? അതെ അതെ. ഇവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളെ യെല്ലോ കൂടുതലായിട്ട് കയറി അങ്ങനെയാണ്? ഇവരുടെ ക്വാളിറ്റി അങ്ങനെ വല്ലതും ഉണ്ട് ഇവർക്ക്? ഇവർക്ക് അത്യാവശ്യം യെല്ലോ കയറി വരുന്നതാണ് ആൾക്കാർക്ക് താല്പര്യം. അതെ അതെ. വേറെ ഏതെങ്കിലും മോഡൽസ് ഉണ്ടോ ഇവിടെ? നമുക്ക് ഇതിന്റെ തന്നെ പിന്നെ ജെൻഡൈക്കോണർ ഒരു പേര് താഴെ കിടക്കും. അല്ല ഈ സണ്ണിന് തന്നെ ഇതേ ഉള്ളൂ. റെഡ് ഫാക്ടറി കൂടിയ നമ്മളില്ല. അല്ല അങ്ങനത്തെ ഉണ്ടല്ലോ അല്ലെ? അങ്ങനത്തെ കിട്ടാനുണ്ട്. അതൊക്കെ പീസിനെ കണ്ട് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ അടുത്ത് വില വരുന്നുണ്ട്. ഇപ്പൊ തുടങ്ങി സാധാരണ ഇത് മതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ഓക്കെ ഓക്കെ. ഇപ്പൊ കൊടുക്കാനും ഇല്ലല്ലേ കുഞ്ഞുങ്ങൾ? കൊടുക്കാൻ ഇപ്പൊ ഒന്നുമില്ല, നിലവിലൊന്നുമില്ല. ഈ കൂട്ടിലാരാണ് കിടക്കുന്നത്? ഇതില് നമുക്ക് ബ്ലൂ ഗ്രീൻ ചീക്ക് ഉണ്ട്, പിന്നെ ഒരു പൈനാപ്പിൾ ഉണ്ട്. ആ പൈനാപ്പിൾ ബ്ലൂവിന്റെ സ്പ്ലിറ്റ് ആണ്. അതിനകത്തുനിന്ന് നമുക്ക് ബ്ലൂ ഗ്രീൻ ചീക്കും കിട്ടും, ഗ്രീൻ ചീക്കും കിട്ടും. അതെ അതെ. ആ ഗ്രീൻ ചീക്ക് എല്ലാം ബ്ലൂവിന്റെ സ്പ്ലിറ്റ് ആയിരിക്കും. അപ്പൊ അതിന്റെ അകത്ത് നമുക്ക് അപ്പം ബ്ലൂ കിട്ടാൻ അതിന് ഓപ്പോസിറ്റ് ഒരു ബ്ലൂവോ അല്ലെങ്കിൽ ബ്ലൂവിന്റെ സ്പ്ലിറ്റിന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് ബ്ലൂ സീരീസ് ബേഡ് ഇറങ്ങും. അങ്ങനെയാണല്ലേ? ഇവർക്ക് റേറ്റ് കൂടുതലായിരിക്കത്തില്ലേ? നമ്മളങ്ങനെ വലിയ റേറ്റ് കൂടുതലൊന്നും മേടിക്കാറില്ല. നോർമൽ ഗ്രീൻ ചീക്കിന്റെ റേറ്റ് അവർക്ക് മേടിക്കാം. സ്പ്ലിറ്റ് വന്നാലും അതെ അതെ ഗ്രീൻ ചീക്കിന്റെ റേറ്റ് മേടിക്കാറുള്ളൂ. ഇവർക്ക് എന്ത് റേറ്റ് ഒക്കെ ഉണ്ടോ നമുക്ക്? ഏതിന്? ഈ ബ്ലൂ ഗ്രീൻ ചീക്ക് ഇപ്പം ഒരു 8 രൂപ 9 രൂപ പീസിന് വില വരുന്നുണ്ട്. ഒരു അഡൽട്ട് ഒരു സെമി അഡൽട്ട് ബേഡിനൊക്കെ ഇപ്പോൾ 8 രൂപ 9 രൂപ അടുത്ത് കിട്ടുന്നുണ്ട്. ഹാൻഡ് ഫീഡിംഗ് ചിക്ക് ഒക്കെ ആകുമ്പോഴോ? ഹാൻഡ് ഫീഡ് ചിക്സ് ആണെങ്കിൽ ഒരു 5 രൂപ 5 രൂപ അത്ര വിലയുണ്ട്. പൈനാപ്പിൾ അതിൽ ഇച്ചിരി കൂടെ കുറവല്ലേ? അതെ അതെ. പൈനാപ്പിൾ അതിനെക്കാട്ടി ശകലം കൂടെ താഴെ. പൈനാപ്പിളിന് പിന്നെ കളർ അനുസരിച്ചാണ്. അത് നമുക്കൊരു നോർമൽ ഒരു 10 രൂപ തൊട്ട് പെയർ മുകളിലോട്ട് കിട്ടും. അത്രയും കിട്ടും? അതെ അതെ. അത് 35-40 വരെ പോകുന്ന പെയറുകളുണ്ട് ഈ പൈനാപ്പിൾ. അതെ അതെ അതെ. അത് കളർ അനുസരിച്ച്, അതിന്റെ ചെസ്റ്റിലെ റെഡ് കളർ അനുസരിച്ചാണ് അതിന്റെ വില മാറുന്നത്. 30 രൂപ വരെ ഒക്കെ പോകുന്ന പെയറുണ്ട്. ഉണ്ട്. ഇപ്പം ഇതിന്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ടോ? ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇപ്പൊ നമുക്ക് നെക്സ്റ്റ് ബോക്സ് ഇരിപ്പുണ്ട്. അതിന് പുറത്തിറങ്ങി DNA എടുത്തതിന് ശേഷം നമുക്ക് കൊടുക്കാൻ പറ്റും. DNA ചെയ്തിട്ടേ കൊടുക്കുന്നുള്ളൂ? DNA എടുത്ത് എല്ലാം DNA ആഫ്രിക്കൻ ലോബേർഡ് ഉൾപ്പെടെ നമ്മൾ DNA ആണ് കൊടുക്കുന്നത്. ഇപ്പൊ ഹാൻഡ് ഫീഡിംഗ് ചിക്സ് ആയിട്ട് കൊടുക്കാറില്ലേ? ഹാൻഡ് ഫീഡ് ചിക്സ് ആയിട്ട് ഞാൻ അധികം അങ്ങനെ എടുക്കാറില്ല. ഇല്ല. ഇതാരാണ് അടുത്തത്? ഇത് നമുക്ക് ആഫ്രിക്കൻ ലോബേർഡ് തന്നെ മാസ്ക് വെറൈറ്റി ആണ്. അത് വയലറ്റ് മാസ്ക് ആയത്. വയലറ്റ് മാസ്ക്? അതെ അതെ അതെ. ഇവർ ഈ ഇത്രയും വയലറ്റ് കയറിയിരിക്കുന്നതാണോ
ഇല്ല, ഇത് നോർമലായിട്ട് വയലറ്റ് മാസ്ക് എന്ന് പറയുമ്പോൾ ഇത്രയും കളർ വേണം. അത്രയും വേണം. അതെ അതെ അതെ. ഇവർക്ക് ഇനി വേറെ എന്തെങ്കിലും വേറെ വരുമോ? വയലറ്റ് തന്നെ വേറെ മ്യൂട്ടേഷൻസ് ഉണ്ടാവും? ഇതിനകത്ത് നമുക്ക് വയലറ്റ്, നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള വയലറ്റ് ഉണ്ട്, വയലറ്റ് മാസ്ക് പൈഡ് ഉണ്ട്, കൊബാൾട്ട് മാസ്ക് ഉണ്ട്, ബ്ലൂ മാസ്ക് ഉണ്ട്, അങ്ങനെ ഒരു 4-5 വെറൈറ്റി ബ്ലൂ സീരീസ് ഉണ്ട്. ഇവർക്ക് നമുക്ക് പീച്ച് വേസ് ചെയ്യുന്ന പോലെ തന്നെ ബ്രീഡായി കിട്ടും? ഒരുപാട് എല്ലാം നന്നായിട്ട് ബ്രീഡ് ആകുന്ന ബേഡ്സ് ഉണ്ടാവുന്നല്ലേ? അതെ അതെ. ഓക്കെ. ഇവർക്ക് റേറ്റ് പൊതുവെ കൂടുതലായിരിക്കും? റേറ്റ് കൂടുതലാണ്. നമുക്ക് വയലറ്റ് മാസ്ക് പീസിന് ഒരു 5 രൂപ അടുത്ത് വരുന്നുണ്ട്, ക്വാളിറ്റി അനുസരിച്ച്. പേർന്നല്ലേ? അതെ അതെ അതെ. അതിന്റെ മാസ്ക്, തലയിലെ മാസ്ക്, പിന്നെ കോളറിലെ വൈറ്റ്, ഇതാണ് ബ്ലൂ സീരീസ് മാസ്കിൽ വരുന്ന ഒരു ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നത് അല്ലേ? അതെ. അപ്പൊ ഇവർക്ക് ഇപ്പൊ കുഞ്ഞുങ്ങളെ കൊടുക്കാനില്ലേ ഇവരുടെ? ഇപ്പൊ കുഞ്ഞുങ്ങൾ ഇറങ്ങാൻ ഇരിപ്പുണ്ട് അല്ലേ? അതെ അതെ. ഒരു 2 മാസം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിത്ത് DNA പേർ കൊടുക്കാനുള്ളതാവും. അതെ. അത് നമുക്ക് ഡിഫറെന്റ് ബ്ലഡ് ലൈനിൽ തന്നെ കൊടുക്കാൻ പറ്റും. ഓക്കെ. ഇവിടെ റിംഗ് ഇട്ട് നമ്മൾ കൊടുക്കത്തില്ല? അതെ അതെ അതെ. ഓക്കെ. ഒരു 5-6 പേര് നമ്മൾ ചെയ്യുന്നുണ്ട്. 5-6 പേര് ചെയ്യുന്നുണ്ട്. അതെ അതെ. അപ്പൊ ഇത് ആഫ്രിക്കൻ്റെ ഏത് വെറൈറ്റി ആണ്? ഇത് നമുക്കൊരു ലൂട്ടിനോയും ഒരു ക്രിമിനോയും ആണ്. ലൂട്ടിനോയും ക്രിമിനോയും അല്ലേ? അതിന്റെ ആ വൈറ്റ് വരുന്നതാണോ അത്? തലയിലെ വൈറ്റ് വരുന്ന ഏകദേശം ഒരു ടർക്കോയ്സ് കളർ പോലെ, ഒരു ക്രീം കളർ പോലെ വരുന്നത്, അത് ക്രിമിനോയാണ്. ക്രിമിനോ. അപ്പൊ ഇവർക്ക് ഈ ലൂട്ടിനോട് എത്ര റേറ്റ് ഉണ്ട്? ലൂട്ടിനോയും ക്രിമിനോയ്ക്ക് ഏകദേശം ഒരേ റേറ്റ് തന്നെ ആണല്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്തിടാൻ പറ്റും? ഇതിനകത്തുനിന്ന് ഈ ക്രിമിനോ എനിക്കൊരു ലൂട്ടിനോ പേരിനകത്തുനിന്ന് ഇറങ്ങിയതാ. അങ്ങനെ ഇറങ്ങിയതല്ലേ? അതെ അതെ. ഇപ്പൊ മെയിലാണല്ലോ ഇത് കിടക്കുന്നത്? ഇതിൽ കിടക്കുന്നത് ലൂട്ടിനോ ഫീമെയിലും ക്രിമിനോ മെയിലുമാണ്. അല്ലേ? അതെ. ഓക്കെ. ഇവരുടെ സെറ്റ് ചെയ്ത് ബ്രീഡിങ്ങിന്റെ സമയത്തേക്ക് അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പിടിച്ച് കേജിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ബോക്സ് വെച്ച് കൊടുക്കാം. ഈ കോളനി കിടന്ന് പെയറായതാണോ ഇത്? അതെ, കോളനി കിടന്ന് അവർ തന്നെ പെയറായത്. ഓക്കെ. ഈ കോളനി കിടന്ന് നമ്മൾ പേരാ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പൊ നമുക്ക് അവർ കൂടുതലും ഫുൾ ടൈം അവരെ അടുത്തായിരിക്കും ഇരിക്കുക, നൈറ്റ് പോലും അവരെ അടുത്തായിരിക്കും ഇരിക്കുക. അതുപോലെ തന്നെ ഫുഡ് ഷെയറിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ DNA എടുത്ത് ഇടുന്നത് കൊണ്ട് നമുക്കൊരു ഡൗട്ടും ഇല്ല. നമുക്കറിയാം ഇതിൽ ഏതാണ് മെയിൽ ഏതാണ് ഫീമെയിൽ എന്നൊക്കെ അറിയാം. അപ്പൊ പേര് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കൺഫേം അത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ ഇറങ്ങിയതല്ലേ അത്? അതെ അതെ. രണ്ടും അല്ലേ? അതെ അതെ. ക്രിമിനോയ്ക്ക് എന്ത് റേറ്റ് ഉണ്ട്? ക്രിമിനോയ്ക്കും നമ്മൾ DNA ഒരു 1500 രൂപയ്ക്കാണ്. അത്രയാണ് അല്ലേ? 1500, 1700, അങ്ങനെ ഒരു 2000 രൂപ വരെ റേഞ്ച് പോകും. അത് ഒരു മാർക്കറ്റ് അനുസരിച്ച്. ഓക്കെ ഓക്കെ. നമുക്ക് വൈറ്റ് സീരീസ് ബേർഡ് ആണ്. ഒരെണ്ണം വൈറ്റ് ഫേസ് ആണ്, അത് സ്പ്ലിറ്റ് ടു പൈഡ് ആണ്. മറ്റേത് ക്രീം ഫേസ് പൈഡ് ആണ്. ഏത് ഫേസ് ആണ്? ക്രീം ഫേസ്. പാസ്റ്റൽ ഫേസ് എന്ന് ക്രീം ഫേസ് എന്നൊക്കെ പറയുന്ന പൈഡ് ആണത്. ആണല്ലേ? ഈ കോക്കട്ടയിൽ അങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെ ഉണ്ടല്ലേ? അതെ അതെ അതെ. അപ്പൊ ഇവരുടെ കുഞ്ഞുങ്ങൾ നമുക്ക് ഏതൊക്കെ കിട്ടും? നമുക്ക് ഇതിനകത്തുനിന്ന് രണ്ടും കിട്ടും, പൈഡും കിട്ടും വൈറ്റ് ഫേസും കിട്ടും. ഓക്കെ. അപ്പൊ പൈഡിനല്ലേ കൂടുതൽ റേറ്റ് വരുന്ന? അതെ അതെ. പൈഡിന് ഒരു 5 രൂപ 6 രൂപ വരെയൊക്കെ നല്ല പൈഡിന് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലേ? പിന്നെ വല്ല ബട്ടർഫ്ലൈ ലൈൻ അങ്ങനെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ റേറ്റ് വരാറുണ്ട്. നമുക്ക് ഇവരുടെ നിന്ന് അൽബിനോ കിട്ടാൻ ചാൻസ് ഇല്ല അല്ലേ? ഇതിൽ നിന്ന് ആൽബിനോ കിട്ടത്തില്ല. അതെ, ആൽബിനോടെ സ്പ്ലിറ്റ് 2 ബേഡിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആൽബിനോ കിട്ടത്തുള്ളൂ. അതെ. ഇവരുടെ കുഞ്ഞുങ്ങൾ ഉണ്ടോ ഇപ്പം? ബ്രീഡായി കുഞ്ഞുങ്ങളായിട്ട് ഇരിപ്പുണ്ട് അല്ലേ? അതെ. ഓക്കെ. ഇപ്പൊ കൊടുക്കാനല്ലേ അല്ലേ? നമുക്കിനിയും പുറത്തിറങ്ങി കുറച്ച് പ്രായമായിട്ട് കൊടുക്കത്തുള്ളൂ. ഇവരുടെ DNA ചെയ്യോ? ഇല്ലല്ലോ. ഇവരുടെ നമ്മൾ DNA എടുക്കാറില്ല. ഇവരൊരു 3-4 മാസം ആകുമ്പോൾ തന്നെ നമുക്ക് മെയിലും ഫീമെയിലും അറിയാൻ പറ്റും. ആണല്ലേ? അതെ, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതെ അതെ. അതെങ്ങനെ? അപ്പൊ അത് അവര് ചൂള പഠിക്കാനൊക്കെ തുടങ്ങും. അവരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. മെയിലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂള പഠിച്ച് വിളിക്കാനൊക്കെ തുടങ്ങും. ഒരു 5-6 മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് പക്കാ ചൂള വഴി സെറ്റ് ആവും. അപ്പൊ ഇവരാരാണ് നമ്മുടെ അടുത്ത? ഇവര് നമുക്ക് ഒരു ടർക്കോയ്സ് പൈഡും. അതെ, ടർക്കോയ്സ് പൈഡും ഒരു ടർക്കോയ്സ് മാർബിൾഡും കൂടാണ്. മാർബിളും കൂടുതലല്ലേ? അത് മാർബിൾ ഇനി വേറെ മാർബിൾ സെപ്പറേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച് പേര് മാറ്റും. ഇതിപ്പോ ഇവർ രണ്ടും ബോണ്ടഡ് ആയിട്ട് പേർ ആയതാണ്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ആണല്ലേ? ഇവർക്ക് എത്ര നാളൊരു ഏജ് കാണും നമുക്ക്? ഇവർക്ക് ഇപ്പൊ ഒരു 7 മാസം 8 മാസം പ്രായമായി. പക്ഷെ ഇവരുടെ കളർ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല, അവിടെ നിന്ന് വെട്ടടിക്കുന്നുണ്ട്. അപ്പൊ ഇതാണല്ലേ അച്ഛനും അമ്മയും? അതെ, ഇതാണ് അച്ഛൻ. ഇതാണ് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത്. അതെ, നമ്മളെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നവരാ. അപ്പം ജോലിക്ക് പോവാണെങ്കിൽ നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ആദ്യത്തെ കുറച്ച് കാലം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തീറ്റ കൊടുത്തോണ്ടിരുന്നല്ല. ഇപ്പൊ അപ്പം തന്നെ ഫുള്ള് ചെയ്യാറ്. എഗ് ഫുഡിലുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്ന അമ്മയാണ്. അമ്മയാണല്ലേ? അമ്മയുടെ പേരെന്താണ്? ലീലാമ്മ അല്ലേ? അച്ഛന്റെ പേരോ? അച്ഛൻ കുഞ്ഞ്. അതെ, ആണല്ലേ? പിന്നെ വൈഫും കുഞ്ഞും ഉണ്ട്. അവർ രണ്ടും ഇപ്പൊ ഇവിടെ ഇല്ല. വൈഫിന്റെ സപ്പോർട്ടിലാണ് ഇതെല്ലാം. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെല്ലാം രണ്ടും കൽപ്പിച്ച് പുള്ളിക്കാരെ ഇറങ്ങുക. വാല തരുമോ വാള പറിച്ചു തരുമോ എന്തോ വേണേലും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ബേഡ്സിനെ. അപ്പം ഇവിടെ തീറ്റയെ കൊടുക്കുന്ന അച്ഛനാണ്. അപ്പൊ അച്ഛൻ വേറെ എന്ത് ജോലി? അപ്പൊ നേരത്തെ പണിക്ക് പോകുന്നുണ്ടായിരുന്നു, ഇപ്പൊ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പൊ നമ്മൾ ഈ ബേഡ്സിനെ ഒക്കെ നോക്കി അല്ലെ? അതെ അതെ. അപ്പം ഒരു പീസ്ഫുൾ ലൈഫാണ്, അല്ലെ? സമാധാനമായിട്ടുള്ള ഒരു ലൈഫാണ്. ഓക്കെ. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് അപ്പൊ നിങ്ങളെ പരിചയപ്പെട്ടതിൽ. അപ്പൊ അടുത്ത പേടിന് നമുക്ക് എന്നാ പരിചയപ്പെടാം? അടുത്തന്നെ പരിചയപ്പെടാം. ഓക്കെ. അപ്പൊ ഇത് ലവ് ബേഡ്സിൽ വേറെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. അതെ, ഇത് നമുക്ക് ബഡ്ജീസിൽ
ഒരു ഹെലികോപ്റ്റർ ബഡ്ജി എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഹെലികോപ്റ്റർ ബഡ്ജി അല്ലേ? ഹെലികോപ്റ്റർ ബഡ്ജി. ഇവരുടെ അങ്ങനെ പറയുന്നത് ഇവരുടെ നമ്മുടെ നോർമൽ ബഡ്ജീസിന്റെ കൂട്ടല്ലാതെ പുറകുവശത്തെ ചിറകയിൽ രണ്ടും ഇല്ല ഹെലികോപ്റ്ററിന്റെ കൂട്ടി ഇങ്ങനെ ചിറകിരിക്കുന്ന ഇതിരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വിരിഞ്ഞിരിക്കും ഫ്ലവർ പോലെ. തലയിലും കുറച്ച് ക്രസ്റ്റ് കാണും, വിരിഞ്ഞിരിക്കും. അതെ അതെ അതെ. ഇവരുടെ കളർ എന്ത് പറയും നമ്മളിപ്പോ? ഇവർക്ക് കളർ ഇപ്പം ഇത് സ്പാങ്കിൾ ആണ്. ഇത് സ്പാങ്കിൾ വെറൈറ്റി ആണ്. ഇത് നോർമൽ സ്പാങ്കിളും മറ്റേത് ഡബിൾ ഫാക്ടറും ആണ്. ഡബിൾ ഫാക്ടർ ആണ്. അതെ അതെ, ഒരെണ്ണം ഡബിൾ ഫാക്ടർ ആണ്. അപ്പൊ ഇവരുടെ ലവ് ബേഴ്സിനെക്കാളും റേറ്റും കൂടുതലല്ലേ? ഇവർക്ക് ഒരു 10 രൂപ അടുത്ത് വില വരുന്നുണ്ട്. 10 രൂപ അടുത്ത് വരുന്നുണ്ടല്ലേ പേര്? ഇപ്പൊ ഇവിടെ കുഞ്ഞുങ്ങളുണ്ടോ കൊടുക്കാൻ? ഇല്ല, ഇതിപ്പോ ഞാനൊരു ആഗ്രഹത്തിന് പുറത്തിട്ട് സെറ്റ് ചെയ്തേക്കുന്നേ ഉള്ളൂ. ആണല്ലേ? ബ്രീഡ് ആയിട്ടില്ലേ? ഇവര് ബ്രീഡ് ആകാനാകുന്നേ ഉള്ളൂ. ഇതെല്ലാം എടുത്തത് ഒരേ സമയത്ത് ആയതുകൊണ്ട് ഇങ്ങനെ അതെ അതെ, അതൊരു വലിയൊരു ഇതാണ്. ഒരേ സമയത്ത് തന്നെ ബ്രീഡായി കിട്ടും. ഇവരുടെ കേജ് വലുതാണല്ലോ ഇവരുടെ? ഇവർക്കിപ്പോ നമുക്ക് ഉള്ള കേജിലോട്ട് അങ്ങ് സെറ്റ് ചെയ്തെന്നുള്ളേ ഉള്ളൂ. ഇതിപ്പോ കേജ് ഒരു 3 അടി നീളവും 3 അടി പൊക്കവും 2 അടി വീതിയുണ്ട് ഈ കേജിന്. വലിയ കേജാണ്. ഇതിനകത്ത് നമുക്ക് നേരത്തെ ഈ ഷോ ബഡ്ജീസ് ഒക്കെ ഉണ്ടായിരുന്നതാണ്, കോളനി ആയിട്ടിരിക്കുക. അതെ അതെ അതെ. ഇത് നമുക്ക് വയലറ്റ് മാസ്ക് പൈഡാണ്. രണ്ടും പൈഡാണ്. വയലറ്റ് മാസ്ക്. അതെ അതെ, പൈഡ് കൊബാൾട്ട് മാസ്കും വയലറ്റ് മാസ്കും കൂടാണ്. കൊബാൾട്ട് മാസ്കിന് പൈഡ് മാർക്കിംഗ് കുറച്ച് കുറവാണ്. അപ്പം നല്ല മാർക്കിംഗ് ഉള്ളതാണ് ഒരെണ്ണം. അതൊരു 6 മാസം പ്രായമായതേ ഉള്ളൂ. ഒരു വയസ്സൊക്കെ ആവും നല്ലൊരു മാർക്കിംഗ് കയറി വരും. മെയിലും ഫീമെയിലും ആണ് ഇത് മെയിലും ഫീമെയിലും ആണ്. വയലറ്റ് മാസ്ക് പൈഡ് മെയിലും, കൊബാൾട്ട് മാസ്ക് ഫീമെയിലും. ഇവരെ പെയർ ചെയ്യാണ്ടിരിക്കുന്നതാണോ? പെയർ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന, പെയർ പിടിക്കുമെന്ന് അറിയാൻ വേണ്ടി ഇട്ടേക്കുന്ന. ആണല്ലേ? ഇവര് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെ കിട്ടുമായിരിക്കും. അതെ അതെ, അത് ഇറങ്ങുന്ന മുഴുവനും പൈഡ് തന്നെ ആയിരിക്കും. ആണല്ലേ? അപ്പൊ ഇങ്ങനത്തെ കളർ കിട്ടും നമുക്ക്? നമുക്ക് രണ്ടും കിട്ടും, വയലറ്റും കിട്ടും, കൊബാൾട്ടും കിട്ടും അല്ലേ? അതെ. ഓക്കെ. അപ്പൊ ഇത് കോക്കട്ടയിൽ ഏത് വെറൈറ്റി? ഇത് കോക്കട്ടയിൽ നമുക്ക് വൈറ്റ് സീരീസ് പൈഡാണ്. ഇതും പൈഡ് വെറൈറ്റി? അതെ അതെ, വൈറ്റ് സീരീസ് പൈഡാണ്. അപ്പൊ പൈഡിന്റെ കളിയാണ് ഇവിടെ മൊത്തം. 4 പേരുള്ളതിൽ 3 പേരും പൈഡാണ്. ആഫ്രിക്കനിലും കുറെ പൈഡ് വെറൈറ്റി. പൈഡിനോട് ഇച്ചിരി താല്പര്യം കൂടുതലാണ്. ആണല്ലേ? ഒരു കളക്ഷൻ എന്ന പോലെ നമ്മളെല്ലാം പൈഡ് വെറൈറ്റിയും കണ്ടു കഴിഞ്ഞാൽ മേടിച്ചു എടുക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ആദ്യം പൈഡാണ് മനസ്സിലായി. പൈഡാണല്ലേ? അല്ലാതെ ഒറ്റ നമ്മൾ സീരിയസ് കളർ അങ്ങനെ എടുക്കാറില്ല. അങ്ങനെ വരാറില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഒരു ആഗ്രഹം തോന്നാറില്ല. ആണ്. ഒരുപാട് സ്ഥലത്തൊക്കെ പോയി കാണുമല്ലോ ഈ പൈഡ് വെറൈറ്റിക്ക് വേണ്ടി? അത്യാവശ്യം കോൺടാക്ട്സ് ഉണ്ട് അവിടെയൊക്കെ. അപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ കാശുള്ള സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കും. അവരുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എടുക്കും. അങ്ങനെയാണല്ലേ? അതെ അതെ. ഓക്കെ. അപ്പൊ ഇവര് നമ്മുടെ ബ്രീഡിംഗ് പെയർ അല്ലേ ഇവിടുത്തെ? ഇത് ബ്രീഡിംഗ് പെയറാ. ഓക്കെ. ഇതിപ്പോ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പൊ അടുത്ത കാണുമല്ലോ ഉടനെ? അതെ അതെ അതെ. ഇവരുടെ കുഞ്ഞുങ്ങളെ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു 6 രൂപ 7 രൂപയൊക്കെ പീസിന് വില വരുന്നുണ്ട്. അല്ലേ? ഇവരുടെ കുഞ്ഞുങ്ങൾ ഈ സെയിം ഇത് തന്നെ ആയിരിക്കും? അതെ, സെയിം ലൈൻ കിട്ടും. ഇതിലും നല്ല ക്വാളിറ്റിയും കിട്ടാറുണ്ട്. അതെ. എത്ര എണ്ണം വരെ നമുക്ക് ഒരു കോക്കട്ടയിൽ ഒരു സെറ്റ്? എനിക്ക് 4 എണ്ണം വരെ മാക്സിമം ഇവിടെ കിട്ടിയിട്ടുള്ളത്. 4 എണ്ണം. അപ്പൊ നമ്മൾ അത് കുഞ്ഞുങ്ങളപ്പം പ്രത്യേകം എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്യാറുണ്ട്? ഞാനിവിടെ ഹാൻഡ് ഫീഡ് ചെയ്യാറില്ല, കോക്കട്ടയിലും ചെയ്യാറില്ല. ഇല്ല. അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുവാണെങ്കിൽ അവരെ കൊണ്ട് നോക്കാൻ പറ്റുന്നില്ലെങ്കിലോ അല്ലാതെ എല്ലാവർക്കും കിട്ടും. നമ്മൾ ആദ്യം തന്നെ ഇവിടെ രാവിലെ എഗ് ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ഫീഡ് ചെയ്യാറുണ്ട്. അതെ. ഓക്കെ. അപ്പൊ ഈ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് എഗ് ഫുഡ് പ്രത്യേകം കൊടുക്കണം അല്ലേ? ഞാനിവിടെ എല്ലാത്തിനും കൊടുത്തങ്ങ് പഠിപ്പിക്കും നേരത്തെ തൊട്ടേ. അപ്പൊ കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കും. ആണല്ലേ? അപ്പൊ ഡെയിലി നമ്മൾ ഇങ്ങനെ ഫുഡ് ചെയ്തെടുക്കണ്ടേ? അതെ അതെ, ഡെയിലി ചെയ്യും. അത് പിന്നെ വീട്ടിൽ അപ്പനും അമ്മയെല്ലാം സപ്പോർട്ട് ഒരു പ്രശ്നമില്ല. അമ്മ ജോലിക്ക് പോയാലും അല്ലേ? ഒരു പ്രശ്നമില്ല. ഓക്കെ. അവർ തന്നെയാണ് നോക്കുക എല്ലാം ചെയ്യുന്നത്. അപ്പം ഇത് ഏത് വെറൈറ്റി ആണ്? ഇത് പൈഡ് ആയിരിക്കാൻ ചാൻസ് ഇല്ല. ഇത് പൈഡല്ല, ഇത് വൈറ്റ് ഫേസ് സിനമൺ സീരീസ് ആണ്. സിനമൺ 2 സിനമൺ ആണ്, മെയിലും ഫീമെയിലും സിനമൺ ആണ്. ആണല്ലേ? സിനമൺ എന്ന് പറയുമ്പോൾ ഇവരുടെ കളർ ഒരു മങ്ങി കളറായിരിക്കും. ബ്ലാക്ക് കളറും വരത്തില്ല, ഒരു വൈറ്റ് കളറും വരാത്തൊരു. അതിനാണ് നമ്മൾ സിനമൺ കളർ എന്ന് പറയുന്നത് അല്ലേ? അതെ അതെ. ഓക്കെ ഓക്കെ. മറ്റേത് വൈറ്റ് ഫേസ് തന്നെ അല്ലേ? വൈറ്റ് ഫേസ് സിനമൺ ആണ് രണ്ടും. സിനമൺ. അതെ, മെയിലും ഫീമെയിൽ. ഇത് പേളിന്റെ സ്പ്ലിറ്റും കൂടെ. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നതെല്ലാം കൂടുതലും പേള ഇറങ്ങാം. പേൾ ടൈപ്പ് ആയിരിക്കും അല്ലേ? സിനമൺ പേള ഇറങ്ങാറ്. ഓക്കെ. നമ്മളത് പറന്നപ്പോ ഒരു ചെറിയ കളർ കണ്ടായിരുന്നു. അതെ ചിറകില്. അതെ. ഇവരുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ആയിരിക്കും കിട്ടുന്നത് അല്ലേ? അപ്പൊ എന്ത് റേറ്റ് ഒക്കെ വരുന്നുണ്ട്? കുഞ്ഞുങ്ങൾക്ക് ഒരു 4 രൂപ 5 രൂപ പീസിന് വില വരുന്നുണ്ട്. അതെ അതെ. ആൽബിനോ ചെയ്യാറില്ല കോക്കട്ട? ആൽബിനോ ഇവിടെ ഒരെണ്ണം ഉണ്ട്, അതും പൈഡിന്റെ സ്പ്ലിറ്റ് ആണ്. അതും പൈഡിന്റെ കൂടെ ഇട്ടേക്കുന്നത്. ഓക്കെ. നമുക്ക് എന്നാ അത് കാണാൻ. ഇതാണല്ലേ അപ്പം മറ്റേ ആൽബിനോയും? അതെ അതെ, ആൽബിനോയും ഒരു യെല്ലോ പൈഡും കൂടാണ്. യെല്ലോ പൈഡ് അല്ലേ? അതെ അതെ അതെ. അപ്പൊ ഇവരുടെ കുഞ്ഞുങ്ങൾ അപ്പൊ നമുക്ക് എങ്ങനെ കിട്ടും? അപ്പൊ ഇതിന്ന് കൂടുതലും പൈഡ് ഇറങ്ങാറ്. പൈഡാണ്. അതെ അതെ. ഇവിടെ കൂടുതലും സെയിൽ ചെയ്യുന്ന പൈഡിന്റെ കുഞ്ഞുങ്ങളെ കൂടുതൽ സെയിൽ ചെയ്യാറ്. അപ്പം കളക്ഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് കറക്റ്റ് ആയിട്ട് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണ്. അതെ അതെ. ഓക്കെ. അപ്പൊ ഇവരുടെ കുഞ്ഞുങ്ങൾ നമ്മൾ എന്ത് റേറ്റിന് സെയിൽ ചെയ്യുന്ന? ഇതിന്റെ നമുക്ക് ക്വാളിറ്റി അനുസരിച്ചാ നമുക്ക് 5 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ആണല്ലേ? അപ്പൊ നമ്മൾ അതിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി നമുക്ക് ആൽബിനോ ഇറങ്ങാൻ ചാൻസ് ഉണ്ടോ? ആൽബിനോ ഇറങ്ങാൻ ആൽബിനോയുടെ സ്പ്ലിറ്റ് വരും. അതിൽ ആൽബിനോയുടെ കൂടെ പെയർ ചെയ്യുവാണെങ്കിൽ ആൽബിനോ ഇറങ്ങും അല്ലേ? അതെ. ഓക്കെ.
ഇവർക്ക് പ്രധാനമായിട്ട് എന്ത് ഫുഡ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്? നമ്മൾ ഇവർക്ക് സീഡ് മിക്സ് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ രാവിലെ വെജിറ്റബിൾസും ഇത് കടല, ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. ആണല്ലേ. സീഡ് മിക്സ് നമ്മൾ ഇമ്പോർട്ടഡ് ആണോ? സീഡ് മിക്സ് നമ്മൾ ഇമ്പോർട്ടഡ് സീഡ് മിക്സ് ആണ് കൊടുക്കാറല്ലേ? അതെ. നമ്മുടെ ഇവിടെ നിന്ന് തന്നെ എടുക്കുമോ അതോ? നമുക്ക് ഇവിടെ കോഴിക്കോട്ട് നിന്നൊക്കെ വരുത്തുക ചെയ്യുന്നത്. ആണല്ലേ, അങ്ങനെ എടുപ്പിക്കും അല്ലേ? 5 കിലോയുടെ ബാഗ് എടുപ്പിക്കും അല്ലേ? ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് 20 കിലോ 25 കിലോ അങ്ങനെ എടുക്കും. ഈ കോളനിയിൽ എന്തോ നമ്മൾ ഇട്ടിരിക്കുന്നത്? ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് എടുത്ത് കൊണ്ടുവന്ന് ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് ഇട്ടേക്കുന്ന ബേഡാണ്. അവരിനിയും DNA എടുത്തിട്ടില്ല. DNA എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ബേഡ്സ് കിടക്കുന്നതിന്റെ കൂട്ടത്തിലോട്ട് നമ്മൾ മാറ്റും. പേരായിട്ട് മാറ്റും. ഇതിൻ്റെ അകത്ത് ഏതൊക്കെ കിടപ്പുണ്ട് ഇപ്പോൾ? ഇതിപ്പോൾ ഒലിവ് ഫിഷർ ഉണ്ട്, ഗ്രീൻ ഫിഷർ ഉണ്ട്, ഒരു ലൂട്ടിനോ പീച്ച് ഉണ്ട്, ഒരു ഓറഞ്ച് ഒപ്ലൈൻ പീച്ച് ഉണ്ട്. അവരുടെ കളറൊക്കെ വരുന്നേ ഉള്ളല്ലേ? ഒന്നും ആയിട്ടില്ല, കുഞ്ഞുങ്ങളാ, തീരെ കുഞ്ഞുങ്ങളാ, ഒരു 4-5 മാസം ആയതേ ഉള്ളൂ അല്ലേ? ഓക്കെ. ഇത് നമ്മുടെ ജെൻഡേക്കൊന്നീർ അല്ലേ? അതെ, ഇതാണ് ജെൻഡേക്കൊന്നീർ. പക്ഷെ നല്ല റെഡ് കയറിയിട്ടുണ്ട്, നല്ല റെഡ്. ഒരെണ്ണം റെഡ് ഫാക്ടറാണ്, മറ്റേതൊരെണ്ണം റെഡ് ഫാക്ടറിന്റെ കുഞ്ഞാണല്ലേ? അതെ. അത് ഏജ് ഒന്നും ആയിട്ടില്ല, ഒരു 10 മാസം ആയതേ ഉള്ളൂ. പക്ഷെ 10 മാസം പറയാൻ പറ്റത്തില്ല, നല്ല കളർ ഉണ്ട് ഇതിൽ. അതെ, ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല കളർ കയറും. ആണല്ലേ? സാധാരണ യെല്ലോ ആയിട്ടാണ് ജെൻഡ വരേണ്ടത് അല്ലേ? അതെ. അപ്പോൾ ഇവരുടെ കുഞ്ഞും നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ അകത്ത് മെയിൽ ഏതാണ്? മെയിൽ ഇരിക്കുന്നത് നമുക്ക് ആ ബാക്ക് സൈഡിൽ ഇരിക്കുന്നത്. അതെ. ഇത് ഫീമെയിൽ ആണ്. ഇത് ഫീമെയിൽ. ഇവരെ കൊണ്ടുവന്നിട്ട് 10 മാസം ആയിട്ടുള്ളൂ. മൊത്തത്തിൽ 10 മാസമേ പ്രായമായിട്ടുള്ളൂ. അപ്പം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരു 2 വർഷം ആവുമല്ലേ ഇതൊന്ന്? 2 വയസ്സാവും. സൺകോണിയർ പോലെ തന്നെ അല്ലേ? അതെ. നമ്മൾ പക്ഷെ ബോക്സ് വെച്ചിട്ടുണ്ട്, കാരണം ബോക്സ് വെക്കാതിരിക്കാൻ പറ്റില്ല. രാത്രിയിലൊക്കെ ഇവര് കയറി രാത്രി എന്തെങ്കിലും അല്ലെങ്കിൽ രാത്രി എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ശല്യമോ, അതുപോലെ ഇനിയിപ്പോ തണുപ്പും കൂടിയ സമയമായതുകൊണ്ട് ബോക്സ് വെച്ചേക്കുന്നത്. എലിയൊക്കെ കയറി കാലേ കടിക്കുമായിരിക്കും. അതെ. ഇത് നമ്മുടെ ആഫ്രിക്കന്റെ കോളനിയാണെന്ന് തോന്നുന്നു. അതെ, നമുക്ക് കോളനിയാണ്. ഒരു 6 അടി നീളമുണ്ട്, 3 അടി പൊക്കം, 3 അടി വീതിയുണ്ട്. എത്ര ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് മൊത്തം? ഇതിനകത്ത് കുറെ ഉണ്ടായിരുന്നു, എല്ലാം പിടിച്ചു മാറ്റി സെറ്റ് ഒക്കെ ചെയ്തു. ഇപ്പൊ ഇതിനകത്തൊരു 6-7 എണ്ണം കിടപ്പുള്ളൂ, അത്രേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ ഇനി DNA എടുത്ത് ഇതിനകത്തോട്ടാ കുറച്ചാൾ പറപ്പിക്കുക. ഇത് DNA എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്ന വീടുകളാണ്. ആണല്ലേ? അതെ, സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് ഏതൊക്കെ കിടപ്പുണ്ട്? ഇതിനകത്ത് ഓറഞ്ച് വുഡ്, ഓറഞ്ചാണ്. അതെ, ഓറഞ്ച് വുഡ് ഉണ്ട്, പിന്നെ ഫിഷർ പൈഡ് ഉണ്ട്, പാസ്റ്റലുണ്ട്, വയലറ്റ് ഫിഷർ ഉണ്ട്. ഈ വയലറ്റിന്റെ മേളിൽ ഇരിക്കുന്ന കളർ ഏതാണ്? അത് പാസ്റ്റലും ഉണ്ട്. ഒരെണ്ണം ഇപ്പുറത്തിരിക്കുന്ന പൈഡ്, അപ്പുറ സൈഡിലിരിക്കുന്നത് പാസ്റ്റൽ. അതെ, അത് ആൽബിനോയുടെ സ്പ്ലിറ്റ് ആണ്. അതെ. അപ്പൊ ഈ അങ്ങേറ്റത്ത് ഒരു ആൽബിനോ ഇരിപ്പുണ്ട്, ഒരു പാർബ്ലൂ ഇരിപ്പുണ്ട്. അല്ലേ? അതെ. ഓക്കെ, അത് കുറച്ചും കൂടെ വെറൈറ്റി കളറാണ്. അതെ. അത് വേറെ ഇല്ലെന്ന് തോന്നുന്നല്ലേ? നമ്മുടെ ഒരെണ്ണേ ഉള്ളൂ. അതെ. ഫീമെയിൽ ആണോ? ആ ഇരിക്കുന്നത് മെയിലാണ് അല്ലേ? നമ്മൾ കുറച്ച് വളർന്നു വരുന്നല്ലേ ഉള്ളൂ, അപ്പൊ അവിടുന്ന് കളക്ഷൻ ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. പാർബ്ലൂ അല്ലേ? അതെ, പാർബ്ലൂ. അപ്പൊ അതിന് നമ്മൾ ഏതിനായിരിക്കും ഇടേണ്ടത്? പാർബ്ലൂവിന്റെ കൂടെ ഞാനിപ്പോ ഇടാൻ വെച്ചേക്കുന്നത് ഡെക്കാണ്. ഒരു വൈറ്റ് കളർ ഫസ്റ്റ് ഇരിക്കുന്നുണ്ട്, ആ വൈറ്റ് കളർ, അതിനെയാണ് അതിന്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നത്. ആണല്ലേ? അതെ. അവര് പീച്ച് വൈസ് വെറൈറ്റി ആണ് ഇവര്? അല്ലല്ല, ഇതെല്ലാം ഫിഷറാണല്ലേ? നമ്മുടെ പാർബ്ലൂ ഫിഷറാണ്. അതെ. പാർബ്ലൂ ഫിഷറിലും ഉണ്ട്, മാസ്കിലും ഉണ്ട്. അങ്ങനെ ഉണ്ടല്ലേ? അതെ. ഓക്കെ. പാർബ്ലൂവിന്റെ ഇപ്പുറത്തിരിക്കുന്നത് ഏതാണ്? പാർബ്ലൂവിന് തൊട്ടിപ്പുറത്തിരിക്കുന്ന ഒരു കൊബാൾട്ട് ഫിഷറാണ്. അതും കൊബാൾട്ട് ഫിഷർ അല്ലേ? അതെ. കൊബാൾട്ട് മാസ്കും ഉണ്ടല്ലോ. കൊബാൾട്ട് മാസ്കും ഉണ്ട്. ഓക്കെ. ഇത് കൊബാൾട്ട് ഫിഷറാണ്. അതിനപ്പുറത്ത് പാസ്റ്റിലിരിക്കുന്നു, പിന്നെ ഡെക്ക് ഇരിക്കുന്നു. ഇപ്പൊ ഇതിന്റെ അകത്താണ് നമ്മൾ ആദ്യം ഫ്രീ ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിന്റെ കാഴ്ചകൾ. അപ്പോൾ നമ്മളൊരു ഔട്ടർ എടുക്കാൻ വേണ്ടി നമ്മളൊരു അടുത്തുള്ള ഒരു വാഴത്തോട്ടത്തിൽ വന്നിരിക്കുകയാണ്. നല്ലൊരു ഒരു പച്ചപ്പൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം ഫാമിന്റെ പേരെന്താണ്? നമ്മുടെ ഫാമിന്റെ പേര് ജോണീസ് പെറ്റ്സ് ആണ്. ജോണീസ് പെറ്റ്സ്. അപ്പം ഇവിടെ കൂടുതലും ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ, ആഫ്രിക്കൻസ് തന്നെ കുറെ റെയർ കളക്ഷൻസ് ഇങ്ങനെ കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയുള്ളൂ. എന്നാലും നമ്മൾ ഒരുപാട് പൈഡ് വെറൈറ്റി ആണ്. ആഫ്രിക്കൻ ലോബേഴ്സ് എന്ന് പറഞ്ഞാൽ തീരത്തില്ല. പൈഡ് വെറൈറ്റീസ്, കോക്കട്ടൈൽസിന്റെയും പൈഡ് വെറൈറ്റീസ് കിടക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ബാക്കിയുള്ള കൊനിയറൊന്നും പൈഡ് വെറൈറ്റി ഒന്നും ഇല്ലാത്തോണ്ടായിരിക്കും. അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ പൈഡ് വെറൈറ്റി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടി ആണല്ലേ? അതേ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലും ബേഡ്സിനെയൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ അനൂപിന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം എന്തുകൊണ്ടെങ്കിലും ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ. ഉറപ്പായിട്ടും. അപ്പോൾ ഇതിന് വരുന്ന എന്തെങ്കിലും രോഗങ്ങളോ? ഉറപ്പായിട്ടും. മാക്സിമം നമ്മളെ കൊണ്ട് പറയാൻ പറ്റും നമ്മൾ പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അറിയാവുന്ന ആരുടെയെങ്കിലും നമ്പർ തന്ന് സഹായിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഒരു ബേഡിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുവാണെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഉറപ്പായിട്ടും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡിംഗ് ഒന്നുമില്ല. ആരെങ്കിലും ഉള്ളവരുടെ നമ്പർ കൊടുക്കും. ഡയറക്റ്റ് ഡീൽ ചെയ്തോളാം. നമ്മൾ എടുത്തു കൊടുക്കുന്ന പരിപാടി ഇവിടുത്തെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ധൈര്യമായിട്ട് വന്നല്ലേ കൊറിയർ ചെയ്ത് കൊടുക്കും. നമ്മൾ അയക്കാറുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉണ്ട്, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കും അല്ലേ? ഓക്കെ. നമ്മളിപ്പോ വീഡിയോ അയച്ചു തന്നു കഴിഞ്ഞാൽ ആ
ക്വാളിറ്റി ബേർഡ് തന്നെ ആയിരിക്കും ഇവിടെ എത്തുന്നത്. ഇവിടെ വേറെ ഒന്നുമില്ല, ഇവിടെ നല്ല ഹെൽത്തി ആയിട്ടാണ് എല്ലാം നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ കാഴ്ചകൾ. നമുക്കിനി എന്നൊരു അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.